അടുത്തത് വഹറഫുലിസ്തിഇലായ കുഫു മുദ്ഹറ മിൻകസിൻ ഔ യാഖദാത കുഫ്ര. വഹറഫുലിസ്തിഇലായ കുഫു മുദ്ഹറൻ മിൻകസിൻ ഔ യാ വകദാത കുഫ്ര എന്ന് പറഞ്ഞത്. ഹറഫുലിസ്തിഇലായ, ഇസ്തിഇലാന്റെ ഹറഫുകൾ പണ്ട് നാം തജ്വീദ് പഠിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ക്ലാസ് നാലുക്കൊക്കെ എത്തിയില്ലേ. തജ്വീദ് പഠിച്ചെന്നേ ഹറൂഫുകൾക്ക് ഹറഫുകൾക്ക് കുറേ സിഫത്തുകളുണ്ട്. മഹ്റജുകൾ കൂടാതെ ചില സിഫത്തുകളുണ്ട്, ചില ഗുണങ്ങൾ വിശേഷണങ്ങളുണ്ട് പുറപ്പെടാനേ. ഒരു ഹറഫിന് 5 മുതൽ 7 വരെ ഗുണങ്ങളുണ്ടാവും ഒരു ഹറഫിനേക്ക്. ആ ഹറഫിൻ്റെ സിഫത്തിൽപ്പെട്ടതാണ് ഇസ്തിഇലായ എന്നൊരു സിഫത്തുണ്ട്. ഖുസ്സ ലിഗത്തിൻ ഖിളി എന്ന ഹർഫുകളാണ് ഇസ്തിഇലാൻ ഹർഫുകൾ എന്ന് നമ്മളെ ഈ ജസിലിയ എന്ന് പറഞ്ഞ കിതാബിൽ ഒരു പേജ് കിതാബുണ്ട്. 108 പേജുള്ള തജ്വീദ് ഞാൻ പറഞ്ഞ കിതാബുണ്ട്, അതിൽ പറയുന്നുണ്ട് ഖുസ്സ ലിഗത്തിൻ ഖിളി. لا حول ولا قوة إلا بالله العلي العظيم. الله أكبر الله أكبر. لا إله إلا الله محمد رسول الله. اللهم ارضى هذه البيعة وسلم آتي محمد الوسيلة الفضيلة لطرفها وأعطي مقام محمد الذي وعدته ورزقنا الشفاعة ومكرم منك لا تخلف مني. അപ്പോൾ പറഞ്ഞു വന്നത് ഹറഫുൽ ഇസ്തിഇല എന്ന് പറഞ്ഞാൽ 7 ഹറഫുകളാണ്. ഖുസ്സ ലിഗത്തിൻ ഖിള് എന്നാണ് അതിനെല്ലാം ഒറ്റ വാക്ക്. ഖ സ്വാദ് വാദ് റൈൻ താ ഖാഫ് ലാ. അതായി ഹറഫുകൾ. അപ്പോൾ ഹറഫുൽ ഇസ്തിഇലായി ഇസ്തിഇലാൻ്റെ ഹറഫുകൾ യകുഫു അത് തടയും മുളഹറൻ ലാഹിറായ സബബിനെ. അപ്പേ നമ്മൾ ഇതുവരെ അസ്ബാബുകളെ പറഞ്ഞത്, ഇനി സബബുകൾക്കുള്ള മവാനിയ പറയുന്നത്. അപ്പോൾ ഇസ്തിഇലാൻ്റെ ഹറഫ് വന്നിക്കണമെങ്കിൽ അത് തടയും എന്നാണ് പറഞ്ഞത്. ലാഹിറായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അത് തടയും. മീൻ കസിറിൻ, ആ ലാഹിറായ കാരണത്തിനേക്കുള്ള ബയാനാണ് കസറിനാൽ. ഔ യാ അല്ലെങ്കിൽ യാൾ. അതാ ഇപ്രകാരം തന്നെ തക്കുഫു റാ, റാവും തടയും. കസ്രത്തല്ലാത്ത റാവ് ശേഷം വരും, കസ്രത്തല്ലാത്ത റാ ആണ്. കസ്രല്ലാത്ത റാവും എന്തിനെ തടയും? ഈ പറഞ്ഞ ഇമാലത്തിനെ തടയുന്നതാണ് നായ്. ഹറഫുൽ ഇസ്തിഇല, ഇസ്തിഇലാൻ്റെ ഹറഫാവുന്നത് വഹുവ, ആ ഹറഫുകൾ അൽ ഖാവു വൽ ഖൈനു അൽ മുഅജ്മത്താനി, പുള്ളിയുള്ള ഖാവും ഖൈനുമാണ്. വ സ്വാദ് വല്ലാദ് വ ത്വാവ് വല്ലാവ് വൽ ഖാഫ് എണ്ണായില്ല ഈ ഹർഫുകൾ. ഒറ്റ വാക്ക് ഹുസ്സ ലിഗത്തിൻ ഖിള്.
ദൈവത്തിനെ വാദാണ് ദൈവത്തിന് കിളില് വാവും. യക്കുഫു ഇവ തടയുന്നതാണ് സബബൻ മുദഹറൻ, വെളിവായ അടയാളത്തെ കാരണങ്ങളെ തടയും, ഇമാനത്തിനുള്ള കാരണങ്ങളെ. ആ മിൻ കസിരിൻ, അത് ആ മുദഹറായ സബബൻ ഇഥാൽ, അതിൻ്റെ ബയാൻ കസറിനാൽ. ഔയ അല്ലെങ്കിൽ യാ, ഇതിനൊക്കെ തടയും. വക്കത ഇപ്രകാരം തന്നെ തെക്കുഫു റാവും തടയും, റാവും ഇമാനത്തിനെ തടയും. ഇപ്പം മുദഹറൻ, മുദഹറന് വാക്ക് മഫ്ഊൽ യക്കുഫു, യക്കുഫുന മഫ്ഊലാണ്. അപ്പോൾ യക്കുഫു മുദഹറൻ അർത്ഥമായി. പിന്നെ യാനി അന്ന ഹറഫുൽ ഇസ്തിലായി, ഇസ്തിലാൻ്റെ ഹറഫുകൾ. വർ റാവും യംനാൽ ഇമാനത്ത, ഇമാനത്തിനെ തടയും. ഇതാ കാന സബബുഹ, ഇമാനത്തിൻ്റെ കാരണമാണെങ്കിൽ, കസ്രത്തും എന്താണെങ്കിൽ, കസ്രത്തും ലാഹിറത്തൻ, വെളിവായ കസ്രത്താണെങ്കിൽ, അവ വെളിവായ കസ്ര വന്നു എന്ന കാരണമാണെങ്കിൽ തടയും. ഔ യാൻ മൗജൂദത്തൻ, അല്ല യാ ഉണ്ടായതാണെങ്കിൽ, മൗജൂദായാൾ സാങ്കല്പിക യാ അല്ല, ലാക്കിനെങ്കിലും ഇന്നമാ യംനാന് ഇസ്തിലാൻ്റെ ഹറഫും റാവും ഈ മാറ്റ തടയൽ എപ്പോഴാണ്? ഇൻകാനമായ കുഫു ബഅദു മുത്തസിൽ ഔബാദ ഹറഫിൻ നൗബി ഹറഫൈനി ഫുസിൽ, എപ്പോഴാണ് തടയത്? രണ്ടും റാവും കസ്രത്തല്ലാത്ത റാവും ഇസ്തിലാൻ്റെ ഹുസ്വലിയത്തിന് വന്ന ഏഴ് ഹറഫുകളും ഇമാജ തടയൽ. ഇൻകാന ആണെങ്കിൽ, മാ മാനിയൾ, ഇൻകാന ആണെങ്കിൽ, മായക്കുഫു തടയുന്ന മാനിയൾ ഇല്ലേ, ഇമാജത്തിനെ തടയുന്ന മവാനികൾ ഇത് രണ്ടുമാണെങ്കിൽ, ബഴുതു ഇമാനത്തിലെ അലിഫിന് ശേഷം മുത്തസിൽ ചേർന്ന് വന്നാൽ, പറഞ്ഞു വന്നത് ഒന്ന് കസറാണ്, ഒന്ന് യാ ആണ്. ഈ യാവും കസറൊക്കെ ഇമാനത്താക്കപ്പെടുന്ന അലിഫിനോട് ചേർന്ന് വന്നാലാണ് തടയുക. ഇങ്കാനമായ കുഫ് പറഞ്ഞാൽ അത് കസറും യാവുമാണ്. ബഴുതു പറഞ്ഞാൽ ശേഷമായ നിലയിൽ, അപ്പോൾ ഇമാനത്തെ അലിഫിന് ശേഷമായ നിലയിൽ മുത്തസിൽ ചേർന്ന് വരുമ്പോഴാണ് ഇമാനത്ത് തടയുക. അത് അല്ലെങ്കിൽ ബഴുത ഹറഫിൻ, ഒരു ഹറഫിന് ശേഷം വന്നാൽ തടയും. ഔ അല്ലെങ്കിൽ ബി ഹറഫൈൻ, രണ്ട് ഹറഫ് കൊണ്ട് ഫുസ്ല വേർപിരിച്ചാലും. അപ്പോൾ രണ്ട് ഹറഫ് കൊണ്ട് അല്ല, ഒരു ഹറഫ് കൊണ്ട് അല്ല ചേർന്ന് വരിക, ഈ മൂന്ന് അവസരത്തിലും എന്തെയും തടയും. അതല്ലാത്തപ്പോൾ തടയിലെ അർത്ഥം ഈ ഷർത്ത് പാലിക്കപ്പെട്ടാലാണ് ഈ ശേഷം കസർ വന്ന കസർ എന്നതും യാ എന്ന് പറഞ്ഞ സബബിനെ, ഈ ആ വെളിവായ സബബിനെ ഇസ്തിലാൻ ഹറഫ് തടയുക. ആശയം മനസ്സിലായിക്കോളല്ലേ? ഫുസ്തീയത്തിനുള്ള ഹറഫുകളും അതോ റാവൊക്കെ ഈ മാറ്റി തടയല്, ഈ പറഞ്ഞ റാവും അതുപോലെ ഈ തടയുന്ന ഇസ്തിര ഹറഫൊക്കെ, ആ ഹറഫുകളും ആ മവാനികളുണ്ടല്ലോ, അത് അലിഫിന് തൊട്ട് ശേഷം വരണം, അല്ല ഒരു ഹറഫിന് ശേഷം വരാൻ, രണ്ട് ഹറഫിന് ശേഷം വരിക, ഈ മൂന്ന് അവസരത്തിന് തടയും, അല്ലാത്തപ്പോൾ തടയില എന്നർത്ഥം. ഇൻകാന ആണെങ്കിൽ മായക്കൊപ്പോ ഈ മാറ്റി തടയുന്ന കാര്യങ്ങളാണെങ്കിൽ, ബഴുതു ഇമാനത്താക്കോട്ട് അലിഫിന് ശേഷം, ബഴുതിൽ അലിഫിൽ മുമാല, ഇമാനത്താക്കോട്ട് അലിഫിന് ശേഷം മുത്തസിലൻ ചേർന്ന് വന്നാൽ, ഇൻകാൻ്റെ ഇസ്മു മായക്കുഫോള മായാണ്, മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഖബറാണ്, മുത്തസിൽ എന്ന് ജസ്മ ഇത് വായിച്ച ബെയ്ത്താദം വായിച്ചതാണ് അവിടെ മുത്തസിലൻ എന്നാ ശരിക്കുണ്ടാകുക. മുത്തസിലൻ ബിഹാ അലിഫിനോട് ചേർന്ന് വന്നാൽ, ക സാഹിർ, സാഹിർ പോലെ. സാഹിർ നോക്കിയാൽ ഇവിടെ ഹാവ് ഇസ്തിലാൻ ഹറഫാണ്, അത് ശേഷം ഈ അതിനെ തടയുന്ന ശ്രദ്ധ സാഹിറല്ലേ, നമ്മൾ പഴയ നിയമപ്രകാരം എന്ത് ചെയ്തു, ശേഷം കസർ വന്നു കഴിഞ്ഞാൽ മുമ്പത്തത് ഇമാനത്താക്കാനായിട്ട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇവിടെ സാഹിറിലെ ഹ എന്ന് പറഞ്ഞതാണ് നമ്മുടെ ഇസ്തിലാൻ്റെ ഹറഫ്, അതാണ് സ എന്ന് പറഞ്ഞ അലിഫിൻ്റെ ഇമാനത്തിനെ തടഞ്ഞത്. ശേഷം കസ്രത്ത് വന്നാൽ ഇമാനത്താക്കാൻ നേരത്തെ പറഞ്ഞു, ആലി എന്നൊക്കെ പറഞ്ഞില്ലേനാ, ശേഷം കസ്ര വന്നാൽ. അപ്പോൾ ആലി എന്ന് പറഞ്ഞ ആ കസ്രത്തിന് അനുസരിച്ച് ഇവിടെ സാഹി എന്ന അവിടെയും ഈ കസ്രത്തിൻ്റെ, അതുകൊണ്ട് സ എന്നത് ശരിക്കും അലിഫിനെ ഇമാനത്താക്കാൻ പറ്റിയിരുന്നു. പക്ഷേ അവിടെ ഹർഫ് ഹ ആയതുകൊണ്ട്, ഹ ഇസ്തിലാൻ ഹർഫ് ആയതുകൊണ്ട് ആ ഇമാനത്തിനെ തടഞ്ഞു ഹ എന്നർത്ഥം. ശ്രദ്ധിച്ചു കഴിഞ്ഞല്ലേ, ഇമാനത്താക്കാൻ സോബുകൾ അഞ്ചര സോബ് കുടിച്ചിട്ടുണ്ട്, ആ സോബുകൾ ഓർമ്മ വേണം, അപ്പോൾ ശരിയാവുള്ളൂ. മുമ്പ് ശേഷം കസർ വന്നോന് ആലിമ് കാതിപ്പെന്നൊക്കെ പറഞ്ഞില്ലേ,
അതുപോലെയാണ് ഇപ്പോൾ ഈ സാഹിറും. അതുകൊണ്ട് ഈ മാറ്റക്കാണ് വരിക. പക്ഷേ ഹറഫ് അലിഫിന് ശേഷം അർഹ എന്തായിപ്പോയി, അത് മയക്കുപ്പോയ ഹറഫ് ഇസ്തിരാന ഹറഫായിപ്പോയി തൊട്ട് ശേഷം. അതുകൊണ്ട് അത് മുടക്കി നടത്തും, ഈ മാറ്റം മുടങ്ങിയും. പിന്നെ ഹാത്തിബ്, ഹാത്തിബിലും അലിഫ് കഴിഞ്ഞൊരു കസ് വന്നതുകൊണ്ട് സബബുണ്ട്. പക്ഷേ ഹർഫ് തോ ആയതുകൊണ്ട്, തോ ഇസ്തിരാന ഹറഫ് ആയതുകൊണ്ട് അത് മംനുവായിപ്പോയി. വഹാളിൽ അവിടെയും ഇതേ നിയമം തന്നെ, വാ ഇസ്തിന ഹർഫ് തന്നെയാണ്. വഫാഖിദ് അവിടെയും കാഫ് തന്നെയാണ്. ശ്രദ്ധിക്ക, അപ്പോൾ ഈ മിസാലുകളൊക്കെ ഇതിലൊക്കെ സംഭവിച്ച എല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാത്തിൻ്റെയും സബബ് എന്താണ്, കസ്റത്താണ്. അത് നേരത്തെ പറഞ്ഞല്ലോ, കുഫു സബബൻ മുദഹറൻ മിൻ കസീൻ ഔ യാ എന്നല്ലേ, കസർ അല്ലെങ്കിൽ യാ, രണ്ട് വിഷയം പറഞ്ഞേനെ. അപ്പോൾ ഇതൊക്കെ കസറിലെ മിസാലാണ്. ശേഷം കസ് വന്നതുകൊണ്ട് ഇവിടേക്ക് ഇമാനത്തുണ്ടാകുമായിരുന്നു. ഇമാനത്തെല്ലാം ഇസ്തിലാൻ അർപ്പായതുകൊണ്ട് എല്ലാം മടങ്ങി നടത്താം. പിന്നെ ബഴതു, ബഴതു എന്ന വാക്ക് ഖബറോ കാന, കാൻ്റെ ഖബറാണ്. ഇപ്പം മുത്തസിൽ, മുത്തസിൻ്റെ ഖബറും ബഴത ഖബറും രണ്ടാമത്തെ ഖബറാണ്. രണ്ട് ഖബറിൻ്റെ കാനക്ക് നടത്തം. ഈ കാന മുത്തസിൽ നേരത്തെ വാശിയല്ല, രണ്ടാമത്തെ ഖബറാണ് ഖബറു കാന നേരത്തെ പറഞ്ഞ മുത്തസിൽ. വഖഫ അലൈഹി ബിഹദഫിൽ തൻവീൻ, തൻവീൻ കാണിയാണ്ട് അവിടെ വഖഫ് ചെയ്ത ലോകത്തെ റബിയാത്ത, റബിയത്ത് കത്തുക ലോകത്തിനനുസരിച്ച് വഖഫ് ചെയ്തതാണ്. ഔ കാന അല്ലെങ്കിൽ മായക്കുഫായ ആ മവാനികൾ വരികയാണ്, അഥവാ ഇസ്തിരാന അർഫ അല്ലെങ്കിൽ റാക്ക് വരികയാണ്. എന്തായിട്ട് വരിക, ബഴത ഹർഫിന് ഒരു ഹർഫിന് ശേഷം വന്നാലും മടങ്ങും അർത്ഥം. ക നാഫിഖ്, നാഫിഖ് പോലെ, നാഫിഖിലെ നാ നാലിഫിൻ്റെയും ഖ എന്ന് പറഞ്ഞാൽ ഇസ്തിരാന അർഫിൻ്റെ അടിയിൽ ഒരു ഹർഫ്, അടിയിൽ ഒരു ഹർഫൊക്കെ ഉണ്ട്. അപ്പോൾ നാഫി എന്ന ഫായിൻ്റെ കസർ കണ്ടിട്ട് ഞാൻ ഇമാനത്താക്കാൻ പറ്റിയിരുന്നു. പക്ഷേ തൊട്ട് ശേഷം ഖാ വന്നതുകൊണ്ട്, അഥവാ ഒരു ഹർഫ് ശേഷം, അലിഫിൻ്റെ ഒരു ഹർഫിന് ശേഷം ഖാ വന്നു, അത് ഇസ്തിലാ ഹർഫായതുകൊണ്ട് ആയി പറഞ്ഞ ഇമാനത്ത് മടങ്ങി. അപ്പോൾ ബാലിഖ് ഇതേ നിയമം തന്നെ, ബാലിഖ് ലി കസറിനെ ആസ്പദാക്കി അലിഫ് ഇമാനത്താക്കാമായിരുന്നു, പക്ഷേ വൈന് തൊട്ട് ശേഷം വന്നു, ഒരു ഹർഫ് ഹസിലായിട്ട് മുടങ്ങി നടത്തണം. ബാസിത്ത് ഇതേ നിയമം, മുനാഫിഖ് ഇതേ നിയമം, എല്ലാ നിയമം തന്നെയാണ്. ഔ ബി ഹറഫൈന് അല്ല, രണ്ട് ഹർഫ് കൊണ്ട് ഫുസ്ലാ പിരിക്കപ്പെട്ടാലും, ബൈൽ അലിഫി ഇമാനത്താക്കി പോകുന്ന അലിഫിൻ്റെ മാനി തടസ്സമായ മാനിൻ്റെ ഇടയിൽ രണ്ട് ഹർഫ് വിളിച്ചാലും എന്ത് ചെയ്യാം, അമൽ മടക്കാം, ഇമാനത്ത് മടക്കാം നടത്താം. ക മവാഫീഖ്, മീഥാഖ് നിയമമാണ് മവാഫീഖ്. ശ്രദ്ധിക്കും, മവാഫീഖിൽ അവിടെ മവാ എന്ന് നീട്ടിയ അലിഫ്, അതിന് ഇമാനത്താക്കാൻ പറ്റിയത് സി തൊട്ട് ശേഷം ഗസ് വന്നതുകൊണ്ടാണ്. പക്ഷേ ആ കസറിന് അതിന് ശേഷം, അലിഫിന് ശേഷം സി എന്നും ഒരു യാവും രണ്ട് ഹർഫ് വാസിലായിട്ട് ഒരു കാഫ് അപ്പുറത്തുണ്ട്. ആ കാഫ് ഇസ്തിലാ ഹർഫ് ആയതുകൊണ്ട് അത് മംനുവായി പോയി നടത്താം. ആ മനാഷിയത്ത്, മിൻഷാത്തിന് ഞമ്മാണ് മനാഷിയത്ത്, ചീർപ്പുകളൊക്കെ പറയാം. പിന്നെ മവാഴികൾ, വാഴതിൻ്റെ ഞമ്മാള, അപ്പോൾ അവിടെ എന്ത് ചെയ്ത്, ഇവിടെയൊക്കെ ഈ പറഞ്ഞതൊക്കെ നിയമം തന്നെ, പ്രശ്നമൊക്കെ ഒന്ന് തന്നെയാണ്. ശേഷമുള്ള കസറിനെ ആസ്പദാക്കി ഇമാനത്താക്കാമായിരുന്നു, പക്ഷേ ഇസ്തിരാഫ് വന്നപ്പോൾ അതൊക്കെ മടങ്ങിപ്പോയി നടത്താം. അപ്പോൾ ഇങ്ങനെ തൊട്ട് അലിഫിനോട് ചേർന്ന് വന്നാലും, അതല്ല ഒരു അർത്ഥശേഷം വന്നാലും, അതല്ല രണ്ടു അർത്ഥശേഷം വന്നാലൊക്കെ ഇമാനത്ത് മടങ്ങുന്നതാണെന്ന് ആശയം വന്നത്. വളരെ ലളിതമായ വിഷയങ്ങളാണ്, സാവധാനം വായിച്ചർത്ഥം വെക്കണം. പെട്ടെന്ന് വായിച്ചു കൊണ്ട് ചടപടറിഞ്ഞാൽ വിഷയം ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് വളരെ സാവധാനം വായിക്കണത്. പിന്നെ കഥായതാ കുദ്ദീമമാലം യങ്കസിർ ഔയസ്കുനിസറൽ കസിരി കൽമിത്ത് വാഴമിർ. കഥാ ഇപ്രകാരം ഇമാത്തിനെ കഫ് മുടങ്ങും. ഇതുവരെ കഫ് എന്ന കാര്യങ്ങൾ പറയുകയാണ്, മുടങ്ങുന്ന തടസ്സങ്ങൾ മവാനി പറയാണ്. ഇതാ കുദ്ദിമ, മുന്തിക്കപ്പെട്ടോ ഈ പറഞ്ഞ മവാനീനെ. അലിഫിൻ്റെ മുമ്പാണ് മാനിയുള്ളത്, നേരത്തെ ശേഷം വന്നിക്കേനു, ഇനി അവിടേക്ക് വരിക മുന്നോട്ട് വരികയാണ്. മാലം യങ്കസിർ, മാനിയനക്ക് കസറില്ല ആകാത്ത കാലത്തോളം. ഔ യസ്കുൻ, അല്ലെങ്കിൽ സുക്കൂനാകാത്തപ്പോൾ, ഇത്ര കസരി കസിന് ശേഷം, കസിന് ശേഷമുള്ള സുക്കൂനും ആകാത്തപ്പോൾ. അപ്പോൾ കസറാകുകയാണെങ്കിൽ അല്ലെങ്കിൽ
കസിനെ അഷറ സുക്കൂനാണെങ്കിൽ എൻ്റെ മവാനി ഉണ്ടാവില്ല എന്നർത്ഥം. അതിനാ നേരത്തെ മുതൽ റായിൻ്റെ അവിടെ തെക്കുഫു റായിൻ്റെ അവിടെ കസ്രത്തല്ലാത്ത അർത്ഥം കൊടുത്ത അതിന് വേണ്ടിയിട്ടാണ്. കൽ മിത്തുവാമിർ, മിത്തുവാമിർ എന്ന വാക്കുപോലെ മിർണി നൽകൂ അൽ മിത്തുവാം. ശ്രദ്ധിക്കുക, അനുസരണമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാനാണ്? കൊടുക്കാൻ വേണ്ടി പറയാം, അവൻ്റെ കാര്യം പരിഹരിക്കാൻ വേണ്ടി പറയാണ്, ഭക്ഷണം മറ്റു ആവശ്യ വസ്തുക്കൾ കൊടുക്കാനാണ്. മിത്തുവാൽ ശ്രദ്ധിക്കുക, മിത്തുവായിൽ മീമിന് കസറുണ്ട്, ആ അതിന് ശേഷം സുക്കൂന് വന്നു, ആ അപ്പോൾ അതിന് ശേഷം വാവ് പിന്നെ അലിഫ്. അപ്പോൾ അലിഫ് തന്നെ ശ്രദ്ധിക്കുക, അലിഫിൻ്റെ മുമ്പാണ് പാവ് വന്നത്, പക്ഷേ തോയിൻ്റെയും അലിഫിൻ്റെ അടിയിൽ എന്തുണ്ട്? ആ ഔ യസ്കുൻ ഇസ്ര കസറല്ലേ, ആ മിത്തുവായ് അലിഫിൻ്റെ മുമ്പ് കസർ വരികയാണ് വിഷയമുള്ളത്. ഇതാ കുദ്യം അമൽ, വിഷയം പാ ആണ്, പാവ് മുന്നിൽ വന്നു മിത്തുവായൻ്റെ അവിടെ, അലിഫിൻ്റെ മുമ്പിൽ വാവാണ്, അതിൻ്റെ മുമ്പ് പാ ആണ്, അതാണ് കസറിന് ശേഷമെന്ന സുക്കൂൻ. മീപ്പ് അമ്മ സുക്കൂനാണ് മീമിന് കസറിന് ശേഷം വന്നിരിക്കുന്നത്. ഇത് നേരത്തെ നിയമ പ്രകാരം നമുക്ക് നേരത്തെ മുമ്പ് കസറുണ്ടായാൽ ഇത് പറഞ്ഞതിനല്ലോ, ഈ മാറ്റാക്കാൻ പറഞ്ഞതിനല്ലോ. അപ്പോൾ അതെന്ത് ചെയ്തു? ഇത് വന്നത് ആ പറഞ്ഞ ആയതുകൊണ്ടാണ് പ്രശ്നമായത്. ഇനി അടുത്തത് ഇവിടെ എന്താ ചെയ്തിരിക്കണേ? ചേർന്ന് ചേർന്ന് വരുന്നല്ല ഉള്ളത്, ആ അൽ മിത്തുവാമിർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിക്കുക, കഥാ ഇപ്രകാരം കുഫുൾ ഇമാനത്തെ ഇമാനത്തിനെ തടയും, ഇതാ കുദ്ധിമ, ഈ തടയുന്ന മാനി മുന്തി മുന്തിക്കപ്പെട്ടാൽ, അയൽ മാനി മാനി മുന്തിക്കപ്പെട്ടാൽ അലിഫ് അലിഫിനേക്കാൾ, മാലമ്യം കസർ കസറാകാത്തപ്പോൾ, മാനിക്ക് കസറാകാത്തപ്പോൾ, മാലമ്യം കസർ പറഞ്ഞാൽ മാനിക്ക് കസറില്ലാത്തപ്പോൾ എന്നാണ്. ആ യസ്കുൻ അല്ലെങ്കിൽ കസ് ആ സുക്കൂൻ ഇല്ലാത്തപ്പോൾ, അപ്പോൾ സുക്കൂൻ ഉണ്ടാവുകയോ കസർ ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ആ മടങ്ങൂല എന്നർത്ഥം. അപ്പോൾ ഇമാനത്താക്കാന്നർത്ഥം. ആ അബക്കൽ മിത്തുവായ് മിത്തുവായ് പോലെ മിത്തുവായൻ്റെ അവിടെ എന്ത് ചെയ്തു? ഈ സംഭവം അലിഫിന് മുമ്പ് വാവിന് മുമ്പ് സുക്കൂനൊക്കെ ആയി പറഞ്ഞ ത്വാവ് വന്നിട്ടുണ്ട്, നീ ആ പ്രകാരം എന്ത് ചെയ്യണം? ആ മുമ്പ് വന്നത് കൊണ്ട് അമൽ മടങ്ങണം, അത് മടങ്ങിയിട്ടില്ല ഇവിടെ, കാരണം സുക്കൂനായി. കസറിന് ശേഷമുള്ള സുക്കൂനാണ് മീ എന്ന കസറിന് ശേഷം ത്വാവിന് സുക്കൂനാണ്, അങ്ങനെ സുക്കൂനായതുകൊണ്ട് ഇവിടെ അമൽ മടങ്ങിയില്ല. മാലം കസറാൻ വിഷയം സുക്കൂനാകാത്തപ്പോൾ എന്നാ മാലം യങ്കസെന്ന മാലം യസ്കുൻ ഇത്ര കസി നടത്താനുള്ളത്. അപ്പോൾ ഇവിടെ മീമിൻ്റെ കസിന് ശേഷമാണ് പാ സുക്കൂനെ വന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യൂല, ഇമാനത്തിനെ മുടക്കുകയില്ല, ഇമാനത്താക്കി വായിക്കാം. ഇവിടെ മുടങ്ങിയ ഉദാഹരണമല്ല, ഇമാനത്ത് ചെയ്യുന്ന ഉദാഹരണമാണ്. കഥായപ്രകാരം യക്കഫുൽ ഇമാനത്തെ ഇതാ കൊത്തിമ, ആ ബാക്കി ശറഹ് വായിക്കാം. ആ നഹവോ ആ സ്വാലിഹ്, സ്വാലിഹിൽ അവിടെ അലിഫിന് മുമ്പ് സ്വാദ് വന്നല്ലോ, അവിടെ ഇതാ കുദ്ധിമാ മുന്തിക്കപ്പെടും മായക്കുഫുവായ സ്വാദ് ഇസ്തിഹാഫ് മുന്തി വന്നു. സംഭവം സ്വാലി എന്ന കസറുണ്ടായതുകൊണ്ട് മുമ്പ് അലിഫിനെ ഇമാനത്താക്കാമായിരുന്നു, പക്ഷേ വന്ന മുമ്പ് സ്വാദ് വന്നു, അതിന് കസറല്ല, അല്ലെങ്കിൽ കസറിന് ശേഷം വന്ന സുക്കൂനും അല്ല, ഫത്തിഹാള സ്വാദിന്, അതുകൊണ്ട് അമല് മടങ്ങി, അമലല്ല ഇമാനത്ത് മടങ്ങി. അവിടെ സ്വാറിഞ്ഞത് ശ്രീ എന്നാണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, കസറിലേക്ക് മാറ്റാൻ പറ്റൂല, യാവിലേക്ക് തിരിക്കാൻ പറ്റൂല, ആ ഇമാനത്ത് പാടില്ല. വാമിർ അവിടെയും പറ്റൂല, ക്വാലിപ്പ് അവിടെയും പറ്റൂല. ശ്രദ്ധിക്കുക, ഇവിടെയൊക്കെ നേരത്തെ നമ്മൾ ഉദാഹരണത്തിൽ ഇമാനത്താക്കാന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അമൽ മുടങ്ങിയതപ്പോൾ ശേഷം കസറിലതുകൊണ്ട് ഇമാനത്താക്കാന്ന തൊലപ്പുണ്ട് അതിന്, പക്ഷേ എന്ത് ചെയ്തോ അതിന് മവാനി വന്നതുകൊണ്ട് മുടങ്ങിയതാണ്. വാലിമ് ഖാലിബ് ഖാലിദ് ഖാസിമ് പിന്നെ ഈ ഉദാഹരണങ്ങളൊക്കെ വെച്ചില്ലേ, ഇവിടൊക്കെ എന്താണ് എല്ലായിടത്തും പ്രശ്നം തന്നെയാണ്, എല്ലാം ഇസ്തിലാൻ ഹർഫ് വന്നിട്ടുണ്ട്, തൊട്ട് മുമ്പ് വന്നു, അതിന് കസറല്ല, അതുപോലെ കസറിന് ശേഷം വന്ന സുക്കൂനും അല്ല, അതല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്ത് അമലൊക്കെ ഇവിടെ ഇവിടൊക്കെ ഇമാനത്ത് മടങ്ങിയും. പിന്നെ അടുത്തത് ഫിറാഷാണ്, അവിടെയും തന്നെ എന്ത് ആ അവിടെ എന്താണ് അവിടെ കസറിന് ശേഷം എന്ത് ചെയ്തു, ഇവിടെ ഖാസിം കഴിഞ്ഞില്ല, അടുത്തത് വ ഫിറാഷ് റാഷിദ് വാക്കിൽ പെട്ടേനെയാണ്, അവിടെയൊക്കെ
റായിൻ്റെ പ്രശ്നമാണ്. റാ തടുക്കെന്ന് പറഞ്ഞാൽ റാ ആണ്, റാ നീട്ടി അലിഫിന് മുമ്പ് റാ ആയിപ്പോയി. തെക്കുഫുറാഞ്ഞ റാ ആണ് ഇവിടുത്തെ ഉദാഹരണം. മറ്റോടത്തൊക്കെ ഹറഫ് ഇസ്തിലായിരുന്നു, ഇവിടുത്തെ ഉദ്ദേശം അതാണ്. അതെ, റാഷിദിലെയും ഫിറാഷിലെയൊക്കെ റാ ആണ് തുടങ്ങിയത്. അവിടെ റായ് നേരത്തെ പറഞ്ഞാൽ കസറായിട്ടില്ല, അല്ലെങ്കിൽ കസറിന് ശേഷമുള്ള സുക്കൂനും ആയിട്ടില്ല. ഫൈൻ കാന ഇനി അൽമാനി ആണെങ്കിൽ, മുങ്കസിറൻ കസറാണെങ്കിൽ, നഹവോ ഏതാണ് കസറായി, അതിന് ഉദാഹരണം വായിക്കാണ്. എന്താ ഉദാഹരണം? തിലാബ്, ഖിയാമ്, സിയാമ്, ഇവിടൊക്കെ കസറായി പോയി. സ്വാദിനും ഖാവിനും ത്വാവിനും അത് അല്ല, സാക്കിനും പറയുന്നത് കസറ. കസറിന് ശേഷം സാക്കിനാണെങ്കിൽ നഹവോ മിസ്ബാഹ്, അവിടെ സ്വാദിന സുക്കൂനാണ് കസറാണ്. ഇസ്തുലാഹ്, അവിടെ സ്വാധീനം സുക്കൂനാണെങ്കിൽ ഖസറാണ്. പിന്നെ ഫലായി കുഫുവൻ ഇമാന, അപ്പം ഇമാ തടയില. മസലഹു നാദിം ബി ഖൗലിഹി, മിഥാലാണ് കൽമിത്ത് വായ്മിർ എന്ന വാക്കുക. അല്ലെങ്കിൽ മിത്വായിൽ ഇമാറ്റം മടങ്ങിയിട്ടില്ല, കാരണം പാവിന് സുക്കൂൻ ബി ഖസറ അതുകൊണ്ട്. ഫൽ മിത്വായിന് മഫ്ഊലാണ് മിറിൻ്റെ. ഹുവ മാറ അഹ്ലഹു യമീറു എന്ന വസന്ത് പോകുന്നതാണ്. ഇതാ ജലബ ലഹുമർ താമ, ഭക്ഷണം ശേഖരിച്ചാലാ പറയാം. അപ്പം നീ അവർക്ക് ഭക്ഷണം ശേഖരിക്കും നൽകുന്ന അർത്ഥമാണ്. ഇത്രയും കാര്യങ്ങൾ ഓർഡറാക്കുക, മനസ്സിലാക്കുക. അള്ളാഹുവിനെ കേൾക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.